कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे राम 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 हरे हरे कृष्ण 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 हरे राम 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 हरे कृष्ण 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 हरे राम राम हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्ण। हरे कृष्ण माता जी। प्रणाम माता जी। प्रणाम माता जी। हरे कृष्ण। प्रणाम। हरे कृष्ण माता जी। प्रणाम। हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रणाम। हरे कृष्ण प्रणाम। हरे कृष्ण माता जी। आचनाशलाघया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश श्रीरूपं सागरजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी कारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः तानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेश राधा कान्ता नमोस्तुते तप्त काञ्चन गौरंगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീച്ചേ ശ്രീല പ്രഭുപാദ് കീച്ചേ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 11. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യതേ സദാത്മസ്ഥൈഃ യഥാ ബുദ്ധിസ്തദാശ്രയാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യതേ സദാത്മസ്ഥൈഃ യഥാ ബുദ്ധിസ്തദാശ്രയാ. ഹരേ കൃഷ്ണ. ഈശനം ദിവ്യത്വം ഈശസ്യ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രകൃതിസ്ഥ ഭൗതിക പ്രകൃതിയുമായി സമ്പർക്കം പുലർത്തുക. അപി അങ്ങനെ ആയിരുന്നാലും തദ്ഗുണൈഹി ഗുണങ്ങളാൽ ന ഒരിക്കലുമില്ല യുജ്യതേ ബാധിക്കപ്പെടുന്നു സദാ ആത്മസ്ഥൈഹി സനാതന തത്വത്തിൽ അവസ്ഥിതരാകയാൽ ആയവരാൽ യഥാ അവിധം തന്നെ ബുദ്ധി തത് ഭഗവാന്റെ ആശ്രയത്തിലായിരിക്കുന്നവർ. വർത്തനം ഭാവാർത്ഥം ഈ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീച്ചേ. ഇതാണ് പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യത്വം. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി സമ്പർക്കത്തിൽ ഇരുന്നാൽ തന്നെയും ഭഗവാൻ അവയാൽ ബാധിക്കപ്പെടുന്നില്ല. അതേപോലെ ഭഗവാനെ അഭയം പ്രാപിച്ച ഭക്തരും ഭൗതിക ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞിട്ടാകുമ്പോ മൂഢരായിട്ടുള്ള ആളുകൾ വിചാരിക്കുന്നു നമ്മളെ പോലെയുള്ള ഒരാളാണ് ഭഗവാൻ. നമ്മളെ പോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ
ബാധിക്കപ്പെടുന്നവനാണ് ഭഗവാൻ എന്ന് എന്ന് ചിന്തിക്കുന്നു അല്ലെ. പക്ഷെ അതങ്ങനെയല്ല. അവർക്ക് ആ ഒരു ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചത് അല്ലെ. അതായത് ഭഗവത്ഗീതയിൽ പഠിച്ച അവജാനന്തിമ മൂഢ മാനുഷീൻ തനുമാശയോ ആശ്രിതം, അതേ ശ്ലോകത്തിന്റെ മീനിങ് ആണ് നേരത്തെയുള്ള ശ്ലോകത്തിനും ഉണ്ടായത്. അപ്പൊ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ വന്നിട്ട് എന്താ പറയുന്നത്? ഇതാണ് പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യത്വം. അതായത് ഭഗവാൻ എന്ന് പറയുന്നത് അതീന്ദ്രിയനാണ്. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഭൗതിക പ്രകൃതി ഉള്ളത്. ഭഗവാൻ ഒരിക്കലും എന്തല്ല, ഭൗതിക പ്രകൃതിയാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി സമ്പർക്കത്തിൽ ഇരുന്നാൽ തന്നെയും, അതായത് ഭൗതിക പ്രകൃതിയുടെ എല്ലാ ഗുണങ്ങളുടെ കൂടെയും ഭഗവാൻ ഇരിക്കുന്നു, നമുക്ക് തോന്നുന്നു നമ്മളെ പോലെ ഒരു ശരീരം ഭഗവാനും ഉണ്ട് എന്ന് തോന്നുന്നു, എങ്കിൽ തന്നെയും ഭഗവാൻ അവയാൽ ബാധിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ അതിന്റെയൊക്കെ നിയന്താവാണ് അല്ലെ, കൺട്രോളർ ആണ്. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് തന്നെ അതിൽ ബാധിക്കപ്പെടുന്നില്ല. നമ്മൾ നേരത്തെ ഭാഗവതത്തിൽ തന്നെ ഒരു ഉദാഹരണം നമ്മൾ പഠിച്ചു. എങ്ങനെയാണോ ഒരു രാജാവ് നിയമം ഉണ്ടാക്കിയിട്ട് കുറെ ആൾക്കാരെ ജയിലിൽ അടക്കുന്നു. പക്ഷെ അതേ രാജാവ് ജയിലിൽ പോയി കഴിഞ്ഞാൽ ആ ജയിൽ പുള്ളിയും രാജാവും ഒരേപോലെയല്ല അല്ലെ. ജയിൽ പുള്ളികൾക്ക് രാജാവിന്റെ നിയമം പാലിക്കേണ്ടതുണ്ട്. പക്ഷെ രാജാവ് ജയിലിൽ സന്ദർശിക്കാൻ പോയി എന്നത് കൊണ്ട് മാത്രം രാജാവിന് ജയിലിലെ നിയമത്തിന് ബന്ധിതനാക്കാൻ പറ്റില്ല അല്ലെ. അതുപോലെയാണ് ഭഗവാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ അധീനതയിലുള്ളതാണ് ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതിക്ക് ഭഗവാനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ ഭൗതിക ഗുണങ്ങളുമായി സമ്പർക്കത്തിൽ ഇരുന്നാൽ തന്നെയും ഭഗവാൻ അവയാൽ ബാധിക്കപ്പെടുന്നില്ല. അതേപോലെ ഭഗവാനെ അഭയം പ്രാപിച്ച ഭക്തരും ഭൗതിക ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പോ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ നമ്മൾ വിചാരിക്കരുത് നമ്മളും ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നുണ്ട്, അപ്പൊ നമ്മളും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായിട്ടൊന്നും ബാധിക്കപ്പെടില്ല എന്നൊന്നും നമ്മൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്. ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുക മാത്രമാണ് എന്റെ കേവല ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്ന ഭക്തരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യില്ല? ഭഗവാനെ പോലെ തന്നെ ത്രിഗുണങ്ങളാൽ ഭൗതിക പ്രകൃതിയാൽ സ്വാധീനിക്കപ്പെടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ऐसी ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് की जय. വേദങ്ങളിലും വേദസാഹിത്യങ്ങളിലും ശ്രുതിയിലും സ്മൃതിയിലും, ഇപ്പോ വേദങ്ങളും വേദസാഹിത്യങ്ങളും ഇത് രണ്ടുമാണ് എന്ത്? ഒന്ന് ശ്രുതിയാണ്, വേദങ്ങൾ എന്ന് പറയുന്നത് ശ്രുതിയാണ്, വേദസാഹിത്യങ്ങൾ എന്ന് പറയുന്നത് സ്മൃതിയാണ്. നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ശ്രുതിയിലും സ്മൃതിയിലും ദിവ്യത്വത്തിൽ ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനമില്ലെന്ന് ദൃഢമായി പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ വേദങ്ങളിലും അതുപോലെ ശ്രുതിയിലും സ്മൃതിയിലും രണ്ടിലും വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു ദിവ്യത്വത്തിൽ, അതായത് അതീന്ദ്രിയമായ ആധ്യാത്മിക ലോകത്ത് എന്തില്ല, ആധ്യാത്മികമായ കാര്യങ്ങളിൽ എന്തില്ല, ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം ഇല്ല എന്ന് പ്രസ്താവിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പരമ അഭിജ്ഞനായ അതീന്ദ്രിയ നിർഗുണ സാക്ഷി മാത്രമാകുന്നു. ഹരി അഥവാ പരമ ദിവ്യോത്തമ പുരുഷൻ ഭൗതിക സ്പർശത്തിന്റെ വ്യാപ്തിക്ക് അതീതനായി സ്ഥിതി ചെയ്യുന്ന പരമ അതീന്ദ്രിയ വ്യക്തിയാകുന്നു. ശങ്കരാചാര്യർ പോലും ഈ പ്രസ്താവനകളെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഐശ്വര്യ ദേവതന്മാരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഒരുപക്ഷെ അതീന്ദ്രിയമായിരിക്കുമെന്നും, എന്നാൽ യദുകുലത്തിൽ ജനിക്കിയാൽ ആ കുലവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എങ്ങനെയുള്ളതെന്നും, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി പ്രത്യക്ഷ സമ്പർക്കത്തിലായിരുന്ന ജരാസന്ധനെ പോലുള്ള അവിശ്വാസികളെയും മറ്റ് അസുരന്മാരെയും അദ്ദേഹം വധിച്ചതിനെ കുറിച്ചുമൊക്കെ പ്രശ്നം ഉന്നയിച്ച് ഒരാൾ വാദിച്ചേക്കാം. ഇവിടെ അതിന് ഉത്തരം നൽകപ്പെട്ടിരിക്കുന്നു. ഇപ്പോ ഇവിടെ പറയാണ് എന്താണ്? ഭഗവാനും ഉണ്ടൊരു കുടുംബം അല്ലെ, 16,108 ഭാര്യമാരുണ്ട്. ഭഗവാന് അത്രയും ഭാര്യമാരിൽ 10 വീതം മക്കളുണ്ട് അല്ലെ. അപ്പൊ 1,60,000 സംതിങ് മക്കളുണ്ട്. അവർക്കൊക്കെ അത്ര തന്നെ മക്കള് കൊച്ചുമക്കളായിട്ടും ഉണ്ട് അല്ലെ. 16,108 ഗുണം 10 ഗുണം 10 ആ രീതിയിൽ. അപ്പോ ഭഗവാന്റെ ഒരു കുടുംബം എന്ന് പറയുന്നത് കോടിക്കണക്കിന് ജനസംഖ്യ വരും. ഒരു ഒറ്റ കുടുംബത്തിലെ അംഗസംഖ്യയാണ് അവിടെ പറയുന്നത്. അപ്പോ നമ്മൾ കാണുമ്പോൾ ഭഗവാനും ഉണ്ടൊരു കുടുംബം, നമ്മൾക്കുള്ളത് പോലെയുള്ള കുടുംബം അല്ലെ, അത് ഒരുപോലെയാണെന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോയേക്കും. അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് പരമ അഭിജ്ഞനായ അതീന്ദ്രിയ നിർഗുണ സാക്ഷി മാത്രമാകുന്നു. ഈ നിർഗുണ പറഞ്ഞ എന്താണ്? ഗുണമില്ലാത്തവൻ എന്നല്ല, ഈ ഗുണങ്ങളാൽ ബാധിക്കപ്പെടാത്തവൻ. ഭഗവാന്റെ ഗുണം എന്താണ്? അതീന്ദ്രിയമായ ഗുണമാണ്. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ദിവ്യം. അതാണ് ഭഗവാന്റെ ഗുണം എന്ന് പറയുന്നതൊക്കെ എന്താണ്? ദിവ്യമാണ് എല്ലാം. അതുപോലെ പരം ബ്രഹ്മ പരം ധാമ പരമം പവിത്രം അത് പറയണ്ടല്ലേ ഭഗവത്ഗീതയിൽ. അപ്പൊ ഭഗവാൻ പരമപവിത്രനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന് ദിവ്യമായ ഗുണങ്ങളാണ്, അല്ലാണ്ട് നമ്മുടെ ഭൗതിക പ്രകൃതിയിലുള്ള ഈ 3 ത്രിഗുണങ്ങളാലുള്ള ഗുണങ്ങളല്ല ഭഗവാനുള്ളത്. അതുകൊണ്ടാണ് നിർഗുണ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരു ഗുണം ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥം അല്ല ഈ നിർഗുണ എന്ന് പറയുന്നതിന്റെ അർത്ഥം.
അപ്പോ അതീന്ദ്രിയ സാക്ഷി മാത്രമാകുന്നു. ഹരി അഥവാ പരമദിവ്യോത്തമ പുരുഷൻ ഭൗതിക സ്പർശനത്തിന്റെ വ്യാപ്തിക്ക് അതീതനായി സ്ഥിതി ചെയ്യുന്ന പരമ അതീന്ദ്രിയ വ്യക്തിയാകുന്നു. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലെ വ്യക്തിയല്ല. ഭഗവാൻ എവിടെയാണ്? ആധ്യാത്മിക ലോകത്തിലുള്ള വ്യക്തിയാണ്. ഭഗവാൻ ഇവിടെ ഉണ്ടെങ്കിലും ഭഗവാൻ അവിടെ ഇല്ലാണ്ടായിട്ടല്ല ഇവിടെ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. ശങ്കരാചാര്യർ പോലും ഈ പ്രസ്താവനകളെ അംഗീകരിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ശങ്കരാചാര്യർ എടുത്തു പറയാൻ കാരണം? ശങ്കരാചാര്യര് അദ്വൈത സിദ്ധാന്തത്തിന്റെ ആളാണ് അല്ലെ. അപ്പോ ദ്വൈത സിദ്ധാന്തമല്ല, ദ്വൈത സിദ്ധാന്തം, അതായത് ക്ഷമിക്കണം, മായാവാദം അല്ലെ. ഭഗവാനും നമ്മളും തമ്മിൽ വ്യത്യാസം ഇല്ല എന്ന് പറയുന്ന ആളാണ് ശങ്കരാചാര്യർ. അങ്ങനെയുള്ള ആള് പോലും ഈ പ്രസ്താവന സ്ഥിരീകരിച്ചിരിക്കുന്നു. ഹരി അഥവാ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഭൗതിക സ്പർശനത്തിന്റെ വ്യാപ്തിക്ക് അതീതനായി സ്ഥിതി ചെയ്യുന്ന പരമ അതീന്ദ്രിയ വ്യക്തിയാകുന്നു എന്ന കാര്യം ശങ്കരാചാര്യർ പോലും സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഐശ്വര്യ ദേവതമാരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഒരുപക്ഷെ അതീന്ദ്രിയമായിരിക്കുമെന്നും എന്നാൽ യദുകുലത്തിൽ ജനിക്കാൽ ആ കുലവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എങ്ങനെയുള്ളതെന്നും ചോദിച്ചേക്കാം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവാനും ഭഗവാന്റെ പത്നിമാരും അതീന്ദ്രിയരായിരിക്കും, പക്ഷെ യദുകുലത്തിലുള്ള എല്ലാവരും അതീന്ദ്രിയരാണെന്ന് പറഞ്ഞാല് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ശ്ലോകത്തിന് വ്യക്തമായിട്ട് എടുത്തു പറയാണ് ഭഗവാനെ എന്ത് ബാധിക്കുന്നില്ല? ഈ ഭൗതിക പ്രകൃതിയിലെ ഒരു ഗുണങ്ങളും ബാധിക്കുന്നില്ല. ഭഗവാൻ എവിടെയും ഒട്ടലുണ്ടാക്കുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായി പ്രത്യക്ഷ സമ്പർക്കത്തിലായിരുന്ന ജരാസന്ധനെ പോലുള്ള അവിശ്വാസികളെയും മറ്റ് അസുരന്മാരെയും അദ്ദേഹം വധിച്ചതിനെ കുറിച്ചും ഒക്കെ പ്രശ്നം ഉന്നയിച്ച് ഒരാൾ വാദിച്ചേക്കാം. ഇവിടെ അതിന് ഉത്തരം നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോ ജരാസന്ധനെയൊക്കെ വധിച്ചു. പക്ഷെ ജരാസന്ധനെ വധിക്കുന്നത് ആരാണ്? ഭീമസേനനാണ് അല്ലെ. അതിനെക്കുറിച്ചൊക്കെ ആളുകൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. അതിനൊക്കെയുള്ള കൃത്യമായ ഉത്തരമാണ് ഈ ശ്ലോകത്തില്. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു ഗുണത്തിനും ബാധിക്കാത്ത വ്യക്തിയാണ്, എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ എന്ന് ഇവിടെ അതിന് ഉത്തരം നൽകപ്പെട്ടിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യത്വം എന്തെന്നാൽ അദ്ദേഹം ഏത് സാഹചര്യങ്ങളിലായാലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒരിക്കലും സ്പർശിക്കപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം സർവ്വതിന്റെയും ആത്യന്തിക സ്രോതസ്സാകയാൽ അത്തരം ഗുണങ്ങളുടെ സമ്പർക്കത്തിലാണ്. എങ്കിലും അദ്ദേഹം അത്തരം ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അതീതനാകുന്നു. അതിനാൽ അദ്ദേഹം യോഗേശ്വരൻ അഥവാ യോഗശക്തികളുടെ അധിപൻ അഥവാ സർവശക്തൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാനെ യോഗേശ്വരൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും എബോവാണ്. എല്ലാ ഭൗതിക ഗുണങ്ങളുടെയും സമ്പർക്കത്തിൽ ഭഗവാൻ ഇരുന്നാലും ആ ഗുണങ്ങൾക്കൊക്കെ അതീതനാണ് ഭഗവാൻ എന്നതുകൊണ്ട് തന്നെയാണ് യോഗേശ്വരൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അറിവുള്ള ഭക്തർ പോലും ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനത്താൽ ബാധിക്കപ്പെടുന്നില്ല. വൃന്ദാവനത്തിലെ ശ്രേഷ്ഠരായ 6 ഗോസ്വാമിമാരും അതിസമ്പന്നവും കുലീനവുമായ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാകുന്നു. എന്നാൽ അവർ വൃന്ദാവനത്തിൽ ഭിക്ഷാന്തേഹികളുടെ ജീവിതം സ്വീകരിച്ചപ്പോൾ ബാഹ്യദൃഷ്ട്യ കഷ്ടതരമായ ജീവിത അവസ്ഥയിലുള്ളവരായി കാണപ്പെട്ടു എങ്കിലും യഥാർത്ഥത്തിൽ അവർ ആത്മീയ മൂല്യങ്ങളിൽ എല്ലാവരെക്കാളും സമ്പന്നരായിരുന്നു. അവണ്ണമുള്ള മഹാഭഗവതർ അഥവാ ഒന്നാം തരം ഭക്തർ ജനമധ്യത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഫലമായ പ്രവൃത്തികളായ ആദരവ്, നിന്ദ, വിശപ്പ്, സംതൃപ്തി, നിദ്ര, ഉണർവ് എന്നിവയാലൊന്നും ബാധിതരാകുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ മാത്രമല്ല, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് കൂടിയും ഭഗവാനെ പോലെ തന്നെ അതീന്ദ്രിയരാണെന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് 6 ഗോസ്വാമിമാരാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ, ഈ 6 ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണ്. അവർക്ക് ഒരിക്കലും എന്താണ് വീഴ്ച സംഭവിക്കുന്നില്ല അല്ലെ. അവർ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്. അവരൊക്കെ വന്നിട്ടുള്ളത് കുലീന കുടുംബങ്ങളിൽ നിന്ന് വന്നവരാകുന്നു എന്ന് പറയുന്നു. പക്ഷെ അവരൊക്കെ എങ്ങനെയാ ജീവിച്ചത്? ഭിക്ഷാന്തേഹികളായിട്ടാണ് ജീവിച്ചത്. നമുക്കറിയാം ജീവഗോസ്വാമി ചാരം കലക്കി കുടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഭിക്ഷ യാചിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്നപ്പോ, അതായത് രൂപഗോസ്വാമി അദ്ദേഹത്തെ വൃന്ദാവനത്തിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു, ഒരു വൈഷ്ണവനെ നിന്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ മധുരയിൽ പോയി ഭിക്ഷാടനം ചെയ്തപ്പോ ചില ദിവസങ്ങളിൽ അദ്ദേഹത്തിന് ഒന്നും കിട്ടുമായിരുന്നില്ല, ചാരം കലക്കി കുടിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അത്ര പോലും ഒന്നും കിട്ടും. എന്തുകൊണ്ടാണ് അവർ ഇത്രയും കഷ്ടം അനുഭവിച്ചത്? നല്ല കുടുംബത്തിൽ പിറക്കാഞ്ഞിട്ടോ കുടുംബത്തിൽ ഒന്നും ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല അല്ലെ. അവരൊക്കെ കുലീനമായ നല്ല സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവരായിരുന്നു. പക്ഷെ എന്നിട്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ കഷ്ടം സ്വയം അങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഭൗതികമായുള്ള ശരീരത്തിന്റെ സുഖവും സന്തോഷവും ഒക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനമാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് എന്നുള്ള വ്യക്തമായ ബോധ്യത്തോടു കൂടി നമുക്കൊക്കെ യഥാർത്ഥത്തിലുള്ള ആ ഒരു
എന്താ പറയാ, നമുക്ക് കാണിച്ചു തരാം, ജീവിച്ച് കാണിച്ചു തരാണ് അവർ ചെയ്തത്. അപ്പൊ അതുപോലെ വേണം നമ്മള് ഭൗതികമായ കാര്യങ്ങളെ എടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ എന്ത് ബാധിക്കില്ല? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അവരെ ഭൗതിക പ്രവൃത്തിയുടെ ത്രിഗുണങ്ങളുടെ ഫലമായ ആദരവ്, നിന്ദ, വിശപ്പ്, സംതൃപ്തി, നിദ്ര, ഉണർവ്, ഇങ്ങനെ ഇതൊന്നും അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. നമുക്കൊക്കെ ഇതിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ബുദ്ധിമുട്ടാവും അല്ലെ? ആരെങ്കിലും നമ്മളെ അപമാനിച്ചാൽ നമുക്ക് ഭയങ്കര നമ്മളെ ഹൈ ടെമ്പേർഡ് ആവും. പിന്നെ വിശന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കഴിച്ചേ മതിയാവുള്ളൂ. അതുപോലെ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറങ്ങാതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അവരെ ഇതൊന്നും ബാധിക്കുന്നില്ല. അതേപോലെ ചില മഹാഭാഗവതർ ലൗകികമായ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നുവെങ്കിലും അവയാൽ ഒന്നും ബാധിക്കപ്പെടുന്നില്ല. ജീവിതത്തിൽ ഈ സമനിലയില്ലാത്ത പക്ഷം അതീന്ദ്രിയ അവസ്ഥയിൽ നിവിഷ്ടനാണ് ഒരാളെന്ന് കരുതുവാൻ കഴിയില്ല. ദിവ്യത്വവും അദ്ദേഹത്തിന്റെ സഹചാരികളും ഒരേ അതീന്ദ്രിയ തലത്തിലാണെന്ന് മാത്രമല്ല, അവരുടെ മഹാത്മ്യങ്ങൾ സദാ യോഗമായയുടെ അഥവാ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രവർത്തനത്താൽ പരിശുദ്ധമായിരിക്കുകയും ചെയ്യുന്നു. ചിലപ്പോഴവർ ശീലത്തിൽ അധപതിച്ചതായി കണ്ടെത്തിയാൽ പോലും ഭഗവത് ഭക്തർ സർവദാ അതീന്ദ്രിയരാകുന്നു. ഭഗവത്ഗീത 9:30 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: പൂർവകാല ഭൗതിക മാലിന്യ നിമിത്തം ഒരു കലർപ്പറ്റ ഭക്തൻ അധപതിച്ചതായി കണ്ടെത്തപ്പെട്ടാലും ഭഗവത് ഭക്തിയുത സേവനത്തിൽ 100% വ്യാപൃതനായിരിക്കുന്നതിനാൽ അവൻ പൂർണ്ണമായും അതീന്ദ്രിയനാണെന്ന് തന്നെ അംഗീകരിക്കപ്പെടണം. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരു വേള അവര് പൂർവ്വകാലങ്ങളിൽ, അതായത് ഭക്തിയിൽ വരുന്നതിന് മുമ്പ്, അവര് ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തെറ്റായ പ്രവൃത്തികളിൽ എങ്ങാനും ഏർപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇപ്പൊ അവരതൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ ശുദ്ധ ഭക്തിയില് ഭക്തിയുത സേവനത്തിൽ നിരതരാകുന്ന പക്ഷം അവരെ ഭക്തനായിട്ട് തന്നെ കണക്കാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം ആ ശ്ലോകം, എല്ലാവർക്കും അറിയായിരിക്കും. അതെങ്കിലും ചൊല്ലുന്നു ആരെങ്കിലും? ഓർമ്മയുണ്ടോ ആ ശ്ലോകം? 9:30 അപിചേത് സുദുരാചാരോ വചതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ, അല്ലെ? ആ ശ്ലോകത്തിലെ ഭഗവാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പൂർവ്വകാലങ്ങളിൽ അവർ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ അവര് കൃത്യമായി ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവരെ ഭക്തനായിട്ട് സാധുരേവസമന്തവ്യഃ എന്നാണ് പറയുന്നത്. സാധുവായിട്ട് തന്നെ ആ വ്യക്തി ഭക്തനായിട്ട് തന്നെ കണക്കാക്കണം. ഭഗവാന് സേവന സമർപ്പണം ചെയ്യാൽ ഭഗവാൻ അവനെ സദാ സംരക്ഷിക്കുന്നു. മാത്രവുമല്ല, അധപതിച്ച അവസ്ഥകൾ ആകസ്മികവും താൽക്കാലികവുമാണെന്ന് കണക്കാക്കപ്പെടണം. അവയെല്ലാം താമസം വിന ഇല്ലാതാകും. അതായത് ഈ സിറ്റുവേഷൻ വേഗം കടന്നു പോകും എന്നാണ് അതിന്റെ അർത്ഥം. കേൾക്കുന്നില്ല മാതാജി? നമുക്ക് കേൾക്കാം നല്ലപോലെ. കേൾക്കുന്നില്ലല്ലോ. കേൾക്കാം നല്ലപോലെ കേൾക്കാം. മാതാജി കേൾക്കുന്നുണ്ട്. അന്ന് മാതാജിയുടെ എന്തോ കുഴപ്പമാണ്. ഹരേ കൃഷ്ണ. നമ്മൾ പറയുന്ന മാതാജി കേൾക്കുണ്ടാവില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മാത്രമല്ല, അധപതിച്ച അവസ്ഥകൾ നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ, നമ്മൾ ഒരു കഷ്ടം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ഒക്കെ സഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് കുറച്ചു നാളത്തേക്ക് ഉണ്ടാവുള്ളൂ, ഈ ബുദ്ധിമുട്ട് വേഗം തന്നെ ഇല്ലാതെ ആയിക്കോളും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ സിറ്റുവേഷനെ ഓവർകം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. മാത്രവുമല്ല, അധപതിച്ച അവസ്ഥകൾ ആകസ്മികവും താൽക്കാലികവുമാണെന്ന് കണക്കാക്കപ്പെടണം. അവയെല്ലാം താമസം വിന ഇല്ലാതാകും. അപ്പൊ നമ്മുടെ ആ ഒരു ബാഡ് സിറ്റുവേഷൻ അത് പെട്ടെന്ന് തന്നെ ഇല്ലാതായിക്കോളും. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പരിപൂർണമായിട്ട് ഏർപ്പെട്ടാൽ മാത്രം മതി. ആ സിറ്റുവേഷൻ തനിയെ ഇല്ലാണ്ട് ആയിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. തമ്മേ നിരേബലാമൂഢാഃ സ്ത്രൈണം ചാനുവ്രതം രഹഃ അപ്രമാണവിദോ ഭർത്തുഃ ഈശ്വരം മദയോ യഥാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമ്മേ നിരേബലാമൂഢാഃ സ്ത്രൈണം ചാനുവ്രതം രഹഃ ഈശ്വരം മദയോ യഥാ. ശ്രീകൃഷ്ണ ഭഗവാനെ മേനിരെ അങ്ങനെ തന്നെ കരുതി, അബലാഹ അബലകളായ, മൂഢാഹ അശുദ്ധതയാൽ,
ത്രൈണം പത്നിയാൽ ഭരിക്കപ്പെടുന്നവൻ അനുവ്രതം അനുവർത്തി രഹഹ ഏകാദശം അപ്രമാണവിധ മഹാത്മ്യങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് ബോധവതികളല്ലാതെ ഭർത്തുഹു അവരുടെ ഭർത്താവിന്റെ ഈശ്വരം പരമനിയന്താവ് മതേഹ നിലപാട് യഥാ അതേപോലെ വർത്തനം ഭാവാർത്ഥം മെസ്സി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദിക്ക് ശുദ്ധരും അതിലോലകളുമായ സ്ത്രീജനങ്ങൾ അവരുടെ പ്രിയതമനായ പതിയായ ശ്രീകൃഷ്ണ ഭഗവാൻ അവരെ അനുവർത്തിക്കുന്നവനെന്നും അവരാൽ ഭരിക്കപ്പെടുന്നവനെന്നും സത്യമായും ധരിച്ചിരുന്നു. ഭഗവാൻ പരമ നിയന്താവാണെന്ന് നാസ്തികർ ബോധവാന്മാരല്ലാത്തതുപോലെ അവരുടെ ഭർത്താവിന്റെ മഹാത്മ്യങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് അവർ ബോധവതികളായിരുന്നില്ല. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് അല്ലെ. എന്താണ് ഇവിടെ പറയുന്നത്? അവര് ശുദ്ധരും അതിലോലകളുമായ സ്ത്രീജനങ്ങൾ, അതായത് ഭഗവാന്റെ പത്നിമാരെ കുറിച്ചാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അവരുടെ പ്രിയതമനായ പതിയായ ശ്രീകൃഷ്ണ ഭഗവാൻ അവരെ അനുവർത്തിക്കുന്നവനെന്നോ, അതായത് എന്നെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവാണ്, അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും അതുപോലെ പ്രവർത്തിക്കുന്ന ആളാണ്, അങ്ങനെ ഒരു ഭർത്താവാണ് എന്റെ ഭർത്താവ് എന്ന് കരുതിയാണ് അവരാൽ ഭരിക്കപ്പെടുന്നവനെന്ന് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു ഭഗവാനെ. അങ്ങനെ സത്യമായും ധരിച്ചിരുന്നു എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ അവരുടെ മനസ്സിൽ എങ്ങനെയായിരുന്നു ഭഗവാൻ, എങ്ങനെയായിരുന്നു യശോദാമ്മ ഭഗവാനെ കണ്ടത്? എങ്ങനെയാണ് കണ്ടത്? ഞാൻ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ എന്റെ കുട്ടി മെലിഞ്ഞു പോവും, അപ്പൊ അതുപോലെ എന്റെ കുട്ടി വിശന്നിരിക്കും എന്ന് കരുതിക്കൊണ്ടാണ് അമ്മ യശോദാമ്മ ഭഗവാനെ ഭക്ഷണം കൊടുത്തത് അല്ലെ. അതുപോലെയാണ് ഭഗവാന്റെ പത്നിമാര് ഇവിടെ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരെന്തേ ചിന്തിക്കുന്നുള്ളൂ? എന്റെ ഭർത്താവാണ്, ഞാൻ പറഞ്ഞതിന് അപ്പുറത്ത് നടക്കാത്ത ആളാണ്, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആളാണ് എന്നൊക്കെ തന്നെ അവരും ധരിച്ചിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പരമനിയന്താവാണെന്ന് നാസ്തികർ ബോധവാന്മാരല്ലാത്തതുപോലെ അവരുടെ ഭർത്താവിന്റെ മഹാത്മ്യങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് അവർ ബോധവതികളായിരുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നു, നമ്മള് അതായത് ഭഗവാനിന്റെ ഭക്തി ഇല്ലാത്ത ആളുകള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തതുപോലെ അവരുടെയൊക്കെ ഭർത്താവ്, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു പരമ നിയന്താവാണ്, അല്ലെങ്കിൽ ഭഗവാനാണ്, പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്നൊന്നും അവർക്ക് ഇല്ലായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ശരിക്കും ഭഗവാന്റെ ഭക്തന്മാര് തന്നെയാണ്. പക്ഷെ അവർക്ക് അങ്ങനെ മനസ്സിലാകുന്നില്ല എങ്കിൽ അതിന്റെ കാരണം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാർ അങ്ങനെ ഭഗവാനെ അറിയാത്ത രീതിയിൽ ഭഗവാനെ സ്നേഹിക്കുന്നതാണ് ഇഷ്ടം. അപ്പൊ അവരുടെ ബുദ്ധിയെ ഭഗവാൻ തന്നെയാണ് യോഗമായ കൊണ്ട് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. യശോദാമ്മ എങ്ങനെയാണോ ഭഗവാനെ ഭഗവാനായിട്ട് അംഗീകരിക്കാത്തത്, അതേപോലെയാണ് ഇവിടെ ഭഗവാന്റെ പത്നിമാരും ഭഗവാനായിട്ട് അംഗീകരിക്കാതെ അവരുടെ ഭർത്താവായിട്ട് മാത്രം കാണുന്നു എന്ന് പറയുന്നത്. ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദിക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ പത്നിമാർ പോലും അളക്കാനാവാത്ത ഭഗവത് മഹാത്മ്യങ്ങളെ കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞിരുന്നില്ല. ഈ അജ്ഞത ലൗകികമായതല്ല. കാരണം ഭഗവാനും അദ്ദേഹത്തിന്റെ നിത്യ സഹചാരികളും തമ്മിലുള്ള അന്യോന്യ വികാര വിനിമയത്തിൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ചില പ്രവർത്തനങ്ങളുണ്ട്. ഉടമസ്ഥൻ, യജമാനൻ, മിത്രം, പുത്രൻ, കാമുകൻ എന്നീ 5 വിധത്തിൽ ഭഗവാൻ അതീന്ദ്രിയ ബന്ധങ്ങളുടെ വിനിമയത്തിൽ ഏർപ്പെടുന്നു. മാത്രവുമല്ല, ഈ ഓരോ ലീലകളിലും അദ്ദേഹം യോഗമായ അഥവാ അന്തരംഗ ശക്തിയാൽ പൂർണ്ണമായും വിഹരിക്കുന്നു. ഗോപബാലകന്മാരോട് അല്ലെങ്കിൽ അർജുനനെ പോലുള്ള മിത്രങ്ങളോട് പോലും അവർക്ക് സമനായ സുഹൃത്തിനെന്ന പോലെ തന്നെ അദ്ദേഹം പെരുമാറുന്നു. അപ്പോ നമ്മുടെ കൂടെയുള്ള ഒരാള് വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബിഹേവിയർ എന്തായിരിക്കും? അവരോട് നമ്മൾ വളരെ റെസ്പെക്ട് കൊടുക്കും അല്ലെ, ഒരിക്കലും ഒരു ഫ്രീ ആയിട്ട് ബിഹേവ് ചെയ്യുക. അപ്പൊ ഭഗവാന് ഇൻഫോർമൽ റിലേഷൻഷിപ്പ് ആണ് ഇഷ്ടം. അതിനു വേണ്ടിയാണ് ഭഗവാൻ യോഗമായ ശക്തിയുടെ സഹായത്തോടുകൂടി ഇവരും ഭഗവാൻ ആരാണെന്നുള്ള കാര്യം മറച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, ഈ അജ്ഞത, അതായത് ഭഗവാന്റെ പത്നിമാർ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ഈ അജ്ഞത നമ്മളെ പോലെ ഭഗവാനെ മറന്നുപോയത് കൊണ്ടല്ല, ലൗകികമായതല്ല. പകരം ഭഗവാന്റെ യോഗമായ ശക്തി, അന്തരംഗ ശക്തിയുടെ പ്രവർത്തനത്താൽ അവര് മറന്നു പോവാണ്. ഭഗവാൻ അങ്ങനെ ഇൻഫോർമൽ ആയിട്ട് ഭഗവാനോട് ഇടപഴകുന്നതാണ് ഭഗവാൻ ഇഷ്ടം. അതിനുവേണ്ടി ഭഗവാൻ യോഗമായയുടെ സഹായത്തോടു കൂടി അവരെ ഭഗവാന്റെ ആ പൊസിഷൻ മനഃപൂർവ്വം മറക്കാൻ ഇടയാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പറയുന്നു, അർജുനനെ പോലെയുള്ള മിത്രങ്ങളോട് പോലും ഭഗവാന് സമനായ സുഹൃത്ത് എന്ന പോലെ അദ്ദേഹം പെരുമാറുന്നു. അപ്പൊ അർജുനനും ഭഗവാനോട് ഫ്രണ്ട്ലി ആയിട്ടാണ് ബിഹേവ് ചെയ്തത്. നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടു, ഞാൻ യാദവ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടും റെസ്പെക്ട് തന്നിട്ടുണ്ടായില്ല ഭഗവാന്. അതൊക്കെ ഒരു അച്ഛൻ മകനോടെന്ന പോലെ, ഭർത്താവ് ഭാര്യയോടെന്ന പോലെ ക്ഷമിക്കണേ കൃഷ്ണ എന്ന് അർജുനൻ പറയുന്നുണ്ട് ഭഗവാനോട് അല്ലെ. 11ാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ വിശ്വരൂപ ദർശനം നടത്തുമ്പോൾ
അപ്പോ ഭഗവാനോട് അത്രയും മിങ്കിൾ ചെയ്തുകൊണ്ടാണ് അർജുനൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ഒരു ഭഗവാൻ എന്നുള്ള രീതിയിൽ റെസ്പെക്റ്റോട് കൂടിയല്ല ഉണ്ടായിരുന്നത്. കാരണം ഭഗവാന് അങ്ങനെയാണ് ഇഷ്ടം. ഭഗവാന്റെ എങ്ങനെയാണ് ഓരോ ബന്ധങ്ങൾ ഇവിടെ പറയുന്നു, യജമാനൻ, മിത്രം, പുത്രൻ, കാമുകൻ, ഇങ്ങനെ ഉടമസ്ഥൻ, യജമാനൻ, മിത്രം, പുത്രൻ, കാമുകൻ, ഇങ്ങനെ 5 വിധത്തിൽ ഭഗവാൻ ഇടപഴകുന്നു. അത് ഫ്രീ ആയിട്ട് ഇടപഴകുകയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ ബിഹേവ് ചെയ്യുന്നതാണ് ഭഗവാൻ ഇഷ്ടം. യശോദാ മാതാവിന്റെ സമക്ഷം ഒരു പുത്രനെ പോലെയും ഗോപകന്യകമാരുടെ സമീപം ഒരു കാമുകനെ പോലെയും ദ്വാരകയിലെ പത്നിമാരുടെ സാമീപ്യത്തിൽ ഒരു ഭർത്താവിനെ പോലെയും അതേപോലെ തന്നെ ഭഗവാൻ പെരുമാറുന്നു. അവണ്ണമുള്ള ഭഗവത് ഭക്തർ ഭഗവാൻ പരമപുരുഷനാണെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. മറിച്ച് അദ്ദേഹത്തെ ഹൃദയത്തിനും ആത്മാവിനും അത്യന്തം പ്രിയങ്കരനായ ഒരു സാധാരണ മിത്രമായും പ്രിയപുത്രനായും അല്ലെങ്കിൽ കാമുകനായും അല്ലെങ്കിൽ ഭർത്താവായും ഒക്കെ തന്നെ കരുതുന്നു. ഇപ്പോ നമ്മൾ ഭഗവാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്നേഹം റെസ്പെക്ട് മാത്രമായിട്ട് പോകും, അല്ലെ? നമുക്ക് ഇപ്പൊ അമ്മയ്ക്ക് കുട്ടി ഭഗവാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പുത്രനോടുള്ള വാത്സല്യം, എന്റെ കുട്ടിക്ക് ഞാൻ കൊടുത്തില്ലെങ്കിലും അവനാണ് എല്ലാവരെയും കൂട്ടുന്നത്, അവൻ എന്തിനാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്നുള്ളൊരു ഫീൽ വരും. ആ ഒരു സ്നേഹം ഉണ്ടാവില്ല. അപ്പൊ റെസ്പെക്ട് മാത്രമായി പോകും. അതുകൊണ്ട് ഭഗവാൻ അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാവരെയും അടുത്തും ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യാൻ ആക്കിക്കുന്നത്. അവർക്ക് യോഗമായ കാരണമാണ് അവർ മറന്നു പോകുന്നത്. അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളുള്ള ആത്മീയ ലോകത്തിൽ ഭഗവാന്റെ സഹചാരികളായി വർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭക്തരും ഭഗവാനും തമ്മിലുള്ള ബന്ധം അവണ്ണമാകുന്നു. ഭഗവത് സൃഷ്ടിയെ അടക്കി ഭരിക്കണമെന്ന ലൗകിക ലാഞ്ച ഒട്ടുമില്ലാത്ത പരിശുദ്ധ ഭഗവത് പ്രേമവും ഭക്തിയും മാത്രമുള്ള അതീന്ദ്രിയ ലോകത്തിന്റെ പൂർണ്ണ ചിത്രം പ്രകടമാക്കാനായി ഭഗവാൻ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാർഷദരോടൊപ്പം അവതരിക്കുന്നു. അപ്പൊ അതാണ് കാര്യം. നമുക്ക് ഭഗവാന്റെ ആധ്യാത്മിക ലോകം അവിടെ എങ്ങനെയാണ് റിലേഷൻഷിപ്പ് പോകുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ അവതരിച്ച് നമുക്ക് കാണിച്ചു തരികയാണ്. എങ്ങനെയാണ് വൃന്ദാവനത്തിൽ ഭഗവാൻ ഗോപികമാരോടും യശോദാമ്മയോടും ഇടപെട്ടിട്ടുള്ളത്. ഭഗവാന്റെ സുഹൃത്തുക്കൾ, അല്ലെ, ഗോപപാലന്മാരുണ്ട്, ഗോപികമാരുണ്ട്, അതുപോലെ ദ്വാരകയില് ഭഗവാന്റെ പത്നിമാരുണ്ട്. അപ്പൊ ഇവരോടൊക്കെയുള്ള ഭഗവാന്റെ ഇടപെടലുകൾ എങ്ങനെയാണോ അതേപോലെയാണ് ഭഗവാന്റെ ഭൂലോക ധാമത്തിൽ എല്ലാവരുമായിട്ട് ഇടപഴകുന്നത്. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ പാർഷദരോടൊപ്പമാണ് അവതരിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ ഭക്തരും തന്നെ മുക്താത്മാക്കളാണ്. അവർ ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെയോ ആന്തരിക ശക്തിയുടെയോ തികഞ്ഞ പ്രതിരൂപങ്ങളാണ്. അവരിൽ ബഹിരംഗ ശക്തിയുടെ സ്വാധീനം ഒട്ടും തന്നെ ഇല്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ അദ്ദേഹത്തിന്റെ എണ്ണമറ്റ മഹാത്മ്യങ്ങളെ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ പത്നിമാർ വിസ്മരിച്ചു. അപ്പോ ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ അദ്ദേഹത്തിന്റെ എണ്ണമറ്റ മഹാത്മ്യങ്ങളെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാർ വിസ്മരിച്ചു. നമ്മൾ വിഭൂതി യോഗത്തിൽ ഭഗവാൻ ഒരുപാട് വിഭൂതികൾ പറയുന്നുണ്ട്, അല്ലെ? അത് തന്നെ എന്നിട്ട് എന്താ പറയുന്നത്? ഞാൻ ഈ പറഞ്ഞതൊക്കെ വളരെ പ്രധാനപ്പെട്ടവ മാത്രമാണ്. ഇനി പറയാൻ തുടങ്ങുകയാണെങ്കിൽ കുറേ ഉണ്ട്, വിസ്തരിച്ച് തീരെ ഇല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ? അപ്പൊ 1000 നാവുള്ള അനന്തൻ സദാസമയം ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ മഹാത്മ്യം ഭഗവാന്റെ ഇച്ഛപ്രകാരം ദ്വാരകയിലെ പത്നിമാർ മറന്നുപോയി എന്നാണ് പറയുന്നത്. അവരൊക്കെ പക്ഷെ എന്താണ്? മുക്താത്മാക്കളാണ്, നമ്മളെ പോലെയുള്ള വ്യക്തികളല്ല. ഭഗവാന്റെ താല്പര്യപ്രകാരമാണ് അവരെ മറന്നിരിക്കുന്നത്. പരസ്പര വിനിമയങ്ങളിൽ ഒരു പിഴവും ഉണ്ടാകാതിരിക്കാനാണ് അപ്രകാരം ചെയ്തത്. അങ്ങനെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന സദാ ഏകാന്ത സ്ഥലങ്ങളിൽ തങ്ങളെ പിന്തുടരുന്ന ഭർത്താവാണ് ഭഗവാൻ എന്ന് തന്നെ അവർ വിചാരിച്ചു. അന്യഥാ ഭഗവാന്റെ സ്വകീയ സഹചാരികൾക്ക് പോലും അദ്ദേഹത്തെ പൂർണ്ണമായും അറിയില്ല. അങ്ങനെ ഇരിക്കെ പ്രബന്ധ രചയിതാക്കൾക്കും അല്ലെങ്കിൽ മാനസിക ഊഹാപോഹ പടുക്കൾക്കും ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ കുറിച്ച് എന്താണ് അറിയാൻ കഴിയുക? സൃഷ്ടിക്ക് അദ്ദേഹം കാരണഭൂതനായതിനെ കുറിച്ചും സൃഷ്ടി ഘടകങ്ങളെ കുറിച്ചും അഥവാ സൃഷ്ടിയുടെ ഉപാദന കാരണം നിമിത്ത കാരണം തുടങ്ങിയവയെ കുറിച്ചുമെല്ലാം മാനസിക ഊഹാപോഹം നടത്തുന്നവർ വ്യത്യസ്ത പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നു. എന്നാൽ ഇവയൊക്കെ ഭഗവാനെ സംബന്ധിച്ച ഭാഗിക ജ്ഞാനം മാത്രമേ ആകുന്നുള്ളൂ. പരമാർത്ഥത്തിൽ ഭഗവാൻ സാമാന്യ ജനങ്ങളെ പോലെ തന്നെ അജ്ഞരാണ്. ഭഗവാനെ ഭഗവത് കൃപയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാവുകയുള്ളൂ. മറ്റൊരു മാർഗത്താലും സാധ്യമല്ല. എന്നാൽ ഭഗവാന്റെ പത്നിമാരുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ശുദ്ധമായ അതീന്ദ്രിയ പ്രേമത്തിലും ഭക്തിയിലും അധിഷ്ഠിതമാകയാൽ പത്നിമാരെല്ലാം തന്നെ ഭൗതിക മാലിന്യങ്ങളില്ലാത്ത അതീന്ദ്രിയ തലത്തിലാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ പത്നിമാര് ഭഗവാനെ മറക്കുക എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാന്റെ യോഗമായ ശക്തി കൊണ്ട് മാത്രമാണ്. ശരിക്കും ഭഗവാന്റെ പ്രേമയുത ഭക്തി സേവനത്തിൽ അധിഷ്ഠിതരാണ് ഭഗവാന്റെ പത്നിമാരൊക്കെയും. അവരൊക്കെ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തുള്ള ഭഗവാന്റെ നിത്യ പാർഷദരാണ്. പക്ഷെ അവർക്ക് പോലും ഭഗവാനെ പൂർണ്ണമായി അറിയാൻ സാധിക്കില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക്
ഈ സാധാരണ ജ്ഞാനി എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകൾ അല്ലെ, അവര് പല പല ശാസ്ത്രങ്ങൾ പഠിച്ച് ഭഗവാൻ ഇങ്ങനെയാണ്, ഭഗവാൻ അതല്ല, ഭഗവാൻ ബ്രഹ്മമാണ്, ഭഗവാൻ പരമാത്മാവാണ്, ഇങ്ങനെയൊക്കെ പറയും അല്ലെ. ഭഗവാൻ പിന്നെ നമ്മളൊക്കെയും ഭഗവാനാണ് അല്ലെ, എന്റെ ഉള്ളിലുള്ള ഭഗവാന് ഞാനും വ്യത്യസ്തനല്ല എന്ന് പറയുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെ പലതരത്തിൽ അവര് പല രീതിയിൽ ഓരോന്ന് പഠിച്ച് അവര് ചെയ്യുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ പറ്റുക? ഭഗവാന്റെ നിത്യ പാർഷദരാണ് ഭഗവാന്റെ കൂടെയുള്ള ഭഗവാന്റെ പത്നിമാര്. അവർക്ക് പോലും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ ഒരു സ്ഥാനം അവർ മറന്നുപോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ബുദ്ധിയോട് കൂടിയാണ് ഭഗവാൻ നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാനെ പോലെ ആവാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഭഗവാൻ തീർച്ചയായിട്ടും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള കഴിവ് തരില്ല. ഭഗവാൻ എന്താ പറയുന്നത്? ഭക്ത്യാ മാം അഭിജാനാതി അല്ലെ, ഭഗവാനോടുള്ള പ്രേമ ഇത് ഭക്തി ഇത് സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അതീന്ദ്ര ലീലകളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഞാൻ എന്ന ഭാവത്തിൽ നിൽക്കുന്ന ഒരാൾക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോ ഇവിടെ ആ ഒരു ഭാവം കൊണ്ടല്ല ഭഗവാന്റെ പത്നിമാര് ഭഗവാനെ അറിയാത്തത്. പക്ഷെ ഭഗവാന്റെ യോഗമായ ശക്തി, ഭഗവാന്റെ ആ ഒരു ഇൻഫോർമൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സ്വാഭാവികമായി മറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 11-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु.